ഇപ്പോൾ മൈസൂരിൽ നിന്നുള്ള ദുബായ് സെൻറ്റർ, അതായത് മസ്ജിദ് റോഡിൻ്റെ ഓപ്പോസിറ്റുള്ള ദുബായ് സെൻറ്ററിൽ അവിടെ ഓപ്പോസിറ്റ് അവിടെ നിന്ന് ബീഫ് ചട്പടിയും പിന്നെ ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. ഇവിടുത്തെ ഫേമസ് ആയിട്ടുള്ള ഹോട്ടലാണെന്ന് പറഞ്ഞു. ഓക്കെ, എങ്ങനെയുണ്ട് നോക്കാം, സാധനം എങ്ങനെയുണ്ട് നോക്കാം. ഞാനിവിടുത്തെ ചിക്കൻ ബിരിയാണി എന്ന് പറയുന്നത്, ഇത് ബീഫ് ചട്പടി എന്ന് പറയും. ബീഫ് ചട്പടിയാണിത്. ഓക്കെ, 2 പീസ് ചിക്കനാണുള്ളത്. കുറേ ഗ്രേവി തരുന്നുണ്ട് കേട്ടോ. ഇത് ഗ്രേവി കുറേ തരുന്നുണ്ട്. ഗ്രേവി ഉണ്ട്, ഇത് നല്ല ഗ്രേവിയാണ്, സൂപ്പർ ഗ്രേവി. ഈ ബീഫ്